സുഖായിരിക്കുന്നു. ശിവേളിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നല്ല പുതിയ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഇന്ന് നബിദിനമാണ്. അപ്പോൾ നബിദിനത്തിനോട് ഇന്ന് സ്കൂളൊക്കെ ലീവല്ലേ, അപ്പോൾ നബിദിന റാലിയും അങ്ങനെ ഫുഡും പരിപാടിയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, ക്ലീനിങ്ങൊക്കെ. അപ്പോൾ എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയൊക്കെ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷീവേൾഡ് വന്നിട്ട് പുതിയൊരു ചാനലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്നേഹം എല്ലാ കമൻറ്റ്സിലൂടെയൊക്കെ അറിയിക്കണം, ലൈക്കൊക്കെ ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. രാവിലെ തന്നെ കിച്ചൻ്റെ ജനാല തുറന്നപ്പോൾ തന്നെ നല്ല കിളിയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ കുഞ്ഞൂസ് മഴയൊക്കെ കാണാൻ വേണ്ടി പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നബിദിനായതുകൊണ്ട് തന്നെ രാവിലെയും മഴ തുടങ്ങിയിട്ടുണ്ട്. റാലിക്കൊന്നും പോകാൻ പറ്റിയില്ല, ആ ഒരു വിഷമത്തിലായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മോള് രാവിലെ പോയിട്ട് പകുതി വെച്ചിട്ട് തിരിച്ച് വന്നിട്ടോ. അപ്പോൾ നബിദിനായതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് ഫുഡ് കിട്ടും കേട്ടോ. അപ്പോൾ നെയ്ച്ചോറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറിന് നമുക്ക് കറിക്ക് ഗ്രേവിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. നമുക്ക് ചോറ് പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചോറാണ് കിട്ടിയിട്ടുള്ളത്, നെയ്ച്ചോറ്. അപ്പോൾ നമുക്ക് ഇതാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചെറിയൊരു നബിദിന റാലി കണ്ടാലോ. നബിദിന റാലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ട് ഇനി ലഞ്ച് ടൈമിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ബീഫ് കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇന്ന് ഉച്ചയ്ക്കത്തെ പ്ലാനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത് പോലെ തന്നെയാണ്, പക്ഷേ എന്നാലും ഞാൻ സ്പെഷ്യലായിട്ട് ഒരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഉപ്പ്, ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചൊരു അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിത് കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ട് ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഓരോ പണി ചെയ്യുമ്പോഴേക്കും നമുക്ക് ചെയ്യുന്ന ആ ഒരു പ്ലേസ് കുറച്ച് നമ്മളൊരു വൈപ്പ് ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ബീഫ് ജസ്റ്റ് ഒന്ന് വരട്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതും കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴട്ടിയെടുക്കുക. അപ്പോൾ നമ്മളതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിലോട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കൊച്ചുള്ളി കൂടി നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അടുത്തതായിട്ട് ഞാനൊരു വലിയൊരു ടൊമാറ്റോയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് വയ്ക്കുന്നില്ല ഗ്രേവി ആയിട്ട്, അപ്പോൾ ചെറിയ രീതിയിലാണ് വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഒരു ടൊമാറ്റോ എടുത്തതിന് ശേഷം ചെറുതായി ചോപ്പ് ചെയ്ത് അതും കൂടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയൊരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഓയിലിട്ടിട്ട് ഈ ഒരു ചിക്കൻ കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊന്ന് ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ ചിക്കൻ ഫ്രൈയുടെ. നമുക്ക് ആ ഒരു പാത്രത്തിലിട്ട് ചിക്കൻ ഫ്രൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ ഹോബിൽ വെച്ചേക്കുന്ന ബീഫ് വരട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക്
ബീഫിൻ്റെ ഇതിലോട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി. ഇപ്പം ഞാൻ മുളക് പൊടി ഒരുപാട് ഇടുന്നില്ല, കുഞ്ഞു ദിവസമൊന്നും കഴിക്കാത്തത് കൊണ്ട് കുറച്ച് എരിവ് മാത്രമേ ഇടുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു പച്ച മണം മാറുന്ന വരെ ഒന്ന് വരട്ടി കൊടുക്കുക കേട്ടോ. അപ്പം അതിനുശേഷം നമുക്ക് ആ ഒരു ബീഫ് കൂടി അതിലോട്ട് തട്ടി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു മസാലയുടെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ചിക്കനും കൂടി ഒന്ന് അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മല്ലിയുടെ കൂടി ഇട്ട് കൊടുക്കുമ്പോഴേക്കും നല്ലൊരു മണമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു അരിപ്പ് പോലത്തെ ഒരു പാത്രം കൂടി എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലോട്ടാണ് ഞാൻ ഫ്രൈ കോരി മാറ്റുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലോട്ട് വീഴുന്നോളും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ചിക്കൻ ഫ്രൈയിൽ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ കുത്തുകൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരിക്കിയത് ഒരു കാൽ ഭാഗം മാത്രം മതിയാവും. നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ചേർക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും നമ്മുടെ പച്ച തേങ്ങയും കൂടി അതിലോട്ട് ആ ഒരു എണ്ണയിൽ തന്നെ ഇട്ട് ഒന്ന് വറുത്ത് കോരി എടുക്കുക. അപ്പോൾ അതിലോട്ട് 1 സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് റെസ്റ്റോറൻറ്റിൽ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേമാതിരി ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് പെരുംജീരകം മുഴുവൻ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് ഇട്ട് വറുത്ത് കോരി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഒരു നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നിങ്ങൾ നെക്സ്റ്റ് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ. നെയ്ച്ചോറും ബീഫും നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ നല്ല റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിക്കാം കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പപ്പായ കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ വളർന്ന പപ്പായയാണ്, നല്ല മധുരമുള്ള പപ്പായയാണ്. നെക്സ്റ്റ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ടൈം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ കുക്കിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ആ ഒരു കൗണ്ടർ ടോപ്പിലുള്ള എല്ലാം ഒന്ന് മാറ്റി ഒതുക്കി വയ്ക്കണം കേട്ടോ. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതെല്ലാം തന്നെ അതാത് സ്ഥാനങ്ങളിലോട്ട് എടുത്ത് വയ്ക്കാം. പിന്നെ എടുത്തിട്ടുള്ള കട്ടിംഗ് ബോർഡായാലും എല്ലാ സാധനങ്ങളും കഴുകി വൃത്തിയാക്കി നമുക്ക് അത് ഓരോ ഇരിക്കുന്ന ഭാഗത്തോട്ട് മാറ്റാം. അപ്പോൾ തന്നെ നമുക്ക് ഒരു അടുക്കും ചിട്ടയും വരുമ്പോൾ തന്നെ നമ്മുടെ കിച്ചണിൽ ഒരു നല്ലൊരു നീറ്റും ക്ലീനും എല്ലാം തോന്നും കേട്ടോ. നമുക്ക് കൗണ്ടർ ടോപ്പ് തന്നെ മെയിനായിട്ട് ഫസ്റ്റ് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം കൗണ്ടർ ടോപ്പിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തതൊക്കെ അതാത് സ്ഥാനങ്ങളിലോട്ട് ആദ്യം എടുത്ത് വയ്ക്കും. പിന്നെ അതിന് ശേഷം ഒരു സ്പോഞ്ച് ഉപയോഗിച്ചോ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചോ എല്ലാ ഭാഗത്തും ഒന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഓയിലായിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ഇതുപോലത്തെ ഐറ്റംസ് കുക്കൊക്കെ ചെയ്യുമ്പോഴേക്കും എല്ലായിടത്തും എണ്ണയുടെ പാടും അതൊക്കെ തെറിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും നമുക്ക് അതെല്ലാം നമ്മുടെ യൂസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചോ ഒരു സ്പോഞ്ച് ഉപയോഗിച്ചോ ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാം കേട്ടോ. മെയിനായിട്ട് നമ്മുടെ നമ്മുടെ സ്റ്റൗവിനടുത്തുള്ള പാത്രങ്ങൾ, നമ്മളെടുക്കുന്ന മസാല ബോട്ടിൽസ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിലൊന്ന് തുടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഡെയിലി ഇതുപോലത്തെ കുപ്പി പാത്രങ്ങൾ, സെറാമിക് പാത്രങ്ങൾ, ഓയിൽ ബോട്ടിൽസൊക്കെ ഡെയിലി ഒന്ന് തുടച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അത് കുറച്ച് നല്ല നീറ്റും ആയിരിക്കും, ക്ലീനും ആയിരിക്കും. ആ ഒരു സ്പ്രേ വന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഓറഞ്ചിൻ്റെ തോടിൽ ചെയ്യുന്ന ഒരു ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ലാസ്റ്റ് എല്ലാം തുടച്ചതിന് ശേഷം മാത്രം ആ ഒരു സ്പ്രേ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇരിക്കുന്ന ആ പ്ലേസിൽ എന്തെങ്കിലും ബോട്ടിൽസോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഇരിപ്പുണ്ട് അതൊന്ന് ജസ്റ്റ് മാറ്റി കൊടുത്ത് ആ ഒരു ഭാഗത്തു കൂടി ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക കേട്ടോ. നമ്മൾ കുക്ക് ചെയ്തപ്പോൾ ചിക്കൻ ഫ്രൈയുടെ ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ എണ്ണമഴുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറ്റിപ്പിടിക്കാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു
ആ ഒരു കുപ്പിപ്പാത്രങ്ങളോ ഓയിൽ ബോട്ടിൽസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ അപ്പോൾ നെക്സ്റ്റ് എടുക്കുമ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീല് നമുക്ക് ഫീൽ ചെയ്യും. ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്പോഞ്ച് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അത് മീഷോന്ന് ഞാൻ മേടിച്ചിട്ടുള്ളതാണ്. ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് തുടച്ച് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും. എപ്പോഴും ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് ചെറിയ പൊടികൾ ചെറിയ ക്ലീനിങ് ഇങ്ങനെ ചെയ്യാനുണ്ടെങ്കിൽ തന്നെ ആദ്യമേ ചെറുതായിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ തന്നെ നമുക്കൊരു 1 മന്തിലൊക്കെയുള്ള ഒരു ഡീപ്പ് ക്ലീനിങ് വലിയ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ആ ഒരു സ്ക്രബ്ബറിൻ്റെ ആ ഒരു ബോക്സില്ല, നമുക്ക് എന്തിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ലിക്വിഡും കാര്യങ്ങളും സോപ്പായാലും ജസ്റ്റ് അതൊന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ കിച്ചൺ നമ്മളായിട്ട് തന്നെ ഫുൾ ക്ലീൻ ചെയ്ത് സെറ്റായിട്ട് ഇരുന്നിട്ട് നമുക്കത് ജസ്റ്റ് വന്ന് നെക്സ്റ്റ് ടൈം നോക്കുമ്പം തന്നെ നമുക്ക് അടുത്ത് നെക്സ്റ്റ് ടൈം വന്ന് കുക്ക് ചെയ്യുമ്പം തന്നെ ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ളൊരു ഫീലാണല്ലേ. നേരെ മറിച്ച് നമുക്ക് വീണ്ടും ക്ലീൻ ചെയ്യാനും വീണ്ടും കഴുകാൻ പാത്രങ്ങൾ അങ്ങനെയൊക്കെ ഒത്തിരി നമ്മൾ വീണ്ടും കൂട്ടിയിട്ടിരിക്കുമ്പോൾ തന്നെ വീണ്ടും നമുക്ക് കിച്ചണിലോട്ട് വരാൻ തന്നെ ഒരു താല്പര്യക്കുറവ് തോന്നും. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഫ്രിഡ്ജിൻ്റെ ആ ഒരു നമുക്ക് ഡെയിലി നമ്മൾ യൂസ് ചെയ്യത്തില്ലേ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ജസ്റ്റ് ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താ ഉപയോഗിക്കുന്നത്, ക്ലീൻ ചെയ്യുന്ന ഒരു സ്പ്രേ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് ഒന്ന് തുടച്ച് മാറ്റുക കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ കൗണ്ടർ ടോപ്പ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം ലാസ്റ്റ് മാത്രമേ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയുള്ളൂ. നമുക്ക് ആദ്യമേ തന്നെ ഫ്ലോർ ക്ലീൻ ചെയ്ത് ഇട്ട് കഴിയുമ്പോഴേക്കും വീണ്ടും അതിൽ ചവറ് വീഴാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കൗണ്ടർ ടോപ്പും അങ്ങനത്തെ മുകളിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഫ്ലോർ ക്ലീൻ ചെയ്യാറുള്ളൂ. അന്ന് ഉച്ചയ്ക്കത്തെ ലഞ്ചിൻ്റെ ആ ഒരു കിച്ചൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ബെഡ്റൂമിലായാലും ലിവിങ്ങിലായാലും നമുക്കൊന്ന് സമാധാനത്തിൽ ഒന്ന് ക്ലീനിങ് അതിൻ്റെ കാര്യങ്ങളിലോട്ടൊക്കെ ഒന്ന് കടക്കാം അല്ലേ. അല്ലെങ്കിൽ നമുക്ക് ഇത് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റായിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമുക്കിനി കിച്ചണിൽ ഡ്യൂട്ടി ഉണ്ടല്ലോ, ഇനി അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, അതിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും. ഇതെപ്പോൾ ക്ലീൻ ചെയ്തിട്ട് വേണം ഇനിയിപ്പോൾ കിച്ചണിലോട്ട് പോകാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ ചിന്തയായിരിക്കും അല്ലേ. നമുക്ക് ആദ്യമേ തന്നെ കിച്ചനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും നമുക്കൊന്ന് ഫ്രഷായിട്ടൊന്ന് സമാധാനത്തിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ ഇന്ന് ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇന്ന് മാപ്പിളപ്പാട്ടിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് നബിദിനത്തിന്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി 1-2 മണി പ്ലാന്റ്സ് ഒക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പോട്ടിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസ് ലൈക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. പിന്നെ ഒരു കാര്യം, ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്കെല്ലാം അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇതെന്താണ് ആ പ്ലാന്റ്സ് എന്ന്. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.